ആശയവിനിമയവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ഇതിനോടകം ഫിസിക്കൽ ബാരിയേഴ്സും ലാംഗ്വേജ് ബാരിയേഴ്സും കണ്ടു. വിശദീകരിച്ച് പറയുക, സോഷ്യൽ ബാരിയേഴ്സ് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ബാരിയേഴ്സ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്റ്റാറ്റസ് ബാരിയർ. നിങ്ങൾ മനസ്സിലൊരു ഭാവങ്ങൾ എന്റെ കാര്യം ഞാൻ പറയും. ഒന്ന്, ഇന്ത്യയുടെ പ്രസിഡന്റിനെ അമേരിക്കയുടെ പ്രസിഡന്റിനെ കാണാനൊരു അവസരം ലഭിക്കും. എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? എങ്ങനെ നിങ്ങൾ അതിനോട് ബിഹേവ് ചെയ്യും? മുറിക്കുള്ളിലേക്ക് കയറി ചെല്ലുന്നു, ശീതീകരിക്കപ്പെട്ട മുറി, സുരക്ഷാ പഠനം, ഭയങ്കര ആഡംബരം പറഞ്ഞ ഇരിപ്പിടങ്ങൾ, തടിച്ച വലിയ പുസ്തകങ്ങൾ, വലിയ ഫയലുകൾ, ചുറ്റും നിങ്ങളെ നോക്കുന്ന കണ്ണുകൾ, സിനിമ നമ്മളെ കണ്ടതാണ്. എത്രമാത്രം വിഭ്രാന്തിയാണ്, എത്രമാത്രം വിഹുലതയാണ്. വീട്ടമ്മയായ ഒരു സ്ത്രീയെ പ്രസിഡന്റിന്റെ ക്ഷണം സ്വീകരിച്ച് അവിടേക്ക് എത്തുമ്പോഴും അനുഭവിക്കുന്നു. മുംബൈയിലെ ചേരിയിൽ പന്നി, പാമ്പ്, മനുഷ്യൻ, ചെളി നിറഞ്ഞു കിടക്കും, ദുർഗന്ധം നിറഞ്ഞ സ്ഥലമാണ്. അവിടെ സാമൂഹ്യ സേവനത്തിന് വേണ്ടി നിങ്ങൾ എത്തപ്പെടുന്നു. പന്നിക്കൂട്ടം എങ്ങനെയാണ് പ്രദേശം മുഴുവൻ? അവിടെ കുറെ ആളുകൾ ജീവിക്കുന്നു. അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം. ആ ചെളിയിലൊന്ന് ചവിട്ടാൻ, അവരോടൊപ്പം അവിടെ ഇരിക്കാൻ, അവരെ പരിചരിക്കാൻ, നിങ്ങളുടെ കൈകൊണ്ട് തൊടാൻ, ദുർഗന്ധം വമിക്കുന്ന ആ സാഹചര്യത്തിൽ അവരോട് സംസാരിക്കാൻ, ആലോചിച്ചു നോക്കുക. നമ്മളെല്ലാവരും സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിന് മുകളിലും താഴെയുമുള്ള ആളുകളുമായി സംവദിക്കാൻ, ആശയവിനിമയം നടത്താൻ നമ്മളൊരു അസ്വസ്ഥത അനുഭവിക്കുന്നില്ല. വളരെ സാധാരണ നിലയിലുള്ള വീട്ടിലെ ഒരു കുട്ടി ഭയങ്കര ആഡംബരം നിറഞ്ഞ തന്റെ സഹപാഠിയുടെ വീട്ടിലെത്തുമ്പോൾ, അവന് ഭക്ഷണം വിളമ്പി നൽകുമ്പോൾ കഴിക്കാൻ അവൻ കാണിക്കുന്ന സ്പൂണ് കൊണ്ട് വേണോ, ഫോർക്ക് കൊണ്ട് വേണോ, വെജിറ്റേറിയൻ വേണോ, നോൺ വെജിറ്റേറിയൻ വേണോ, ഏത് പാത്രത്തിൽ കഴിക്കണം, ഏത് ഗ്ലാസ് ഉപയോഗിക്കണം എന്നൊക്കെയുമ്പോൾ തന്നെ പോകാണോ എന്ന് സംശയിക്കുന്ന വിധത്തിലേക്ക് താഴ്ന്നു പോകുന്ന ഇരിപ്പിടം മാനസികമായി നമ്മളെ ബാധിക്കുന്നില്ല, ബാധിക്കുന്നുണ്ട്. അതാണ് സ്റ്റാറ്റസ് ബാരിയർ എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ ആയിരിക്കുന്ന ഒരവസ്ഥയിൽ ഒരാളുടെ കഴിവ്, അയാളുടെ ശമ്പളം, അയാളുടെ ജോലി, ജോലിയിലുള്ള നൈപുണ്യം, അയാളുടെ ജോലിയിലുള്ള സീനിയോറിറ്റി, അദ്ദേഹം ചെയ്യുന്ന ജോലിയുടെ പ്രത്യേകതകൾ, അദ്ദേഹത്തിന്റെ പ്രായം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസിനെ സ്വാധീനിക്കുന്ന, നിർണയിക്കുന്ന, പ്രതിഫലിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. വിദ്യാർത്ഥികളായിരിക്കുന്ന ആളുകൾ കൂട്ടുകാരെ കാണുന്നതും അധ്യാപകരെ കാണുന്നതും രണ്ടു തരത്തിലാണ്. ക്ലാസ് മുറിയിലേക്ക് കയറി വരുന്ന അതേ വികാരത്തോടെയല്ല അധ്യാപകർ ഇരിക്കുന്ന ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറി എത്തു. ചെറിയ തയ്യാറെടുപ്പുകൾ മാനസികമായും ശാരീരികമായും, അതേ കലാലയത്തിലെ തന്നെ പ്രിൻസിപ്പളിന്റെ മുറിയിലേക്ക്, മാനേജറിന്റെ മുറിയിലേക്ക് എത്തുമ്പോൾ കുറെ കൂടി ഗൗരവകരമായ തയ്യാറെടുപ്പുകൾ ആ വിദ്യാർത്ഥി നടത്തുന്നു, നടത്തേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അറിയാതെ തന്നെ നടത്തുന്നു. അറിയാതെ തന്നെ മുടി ചീകി ഒതുക്കുന്നു,
പാന്റും ഷർട്ടും വൃത്തിയാണ് എന്ന് ഉറപ്പുവരുത്തുന്നു. ഇതൊക്കെ ആശയവിനിമയത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പക്ഷേ ഇത് ആശയവിനിമയത്തിൽ വലിയൊരു റോള് വഹിക്കുന്നുണ്ട്. നമുക്ക് സമൂഹത്തിന്റെ എല്ലാ തലത്തിലുള്ള ആളുകളുമായും സംവദിക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ സംവദിക്കേണ്ടി വരുമ്പോ അങ്ങനെ വരുന്ന ഒരു സമയത്ത് നമ്മള് ചില ഇനി പ്രിൻസിപ്പളിനും അപ്പുറം സർവകലാശാലയിലെത്തി വൈസ് ചാൻസലറെ കാണുന്ന അവസ്ഥ, വൈസ് ചാൻസലറെ കാണാനെത്തുന്ന അവസ്ഥയും അധ്യാപകരെ കാണാനെത്തുന്ന അവസ്ഥ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ തലങ്ങളിലെ ഉയർച്ച താഴ്ചകൾ നമ്മുടെ ആശയവിനിമയത്തെ സാരമായി സ്വാധീനിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്കറിയാം എല്ലാ തലങ്ങളിലും ഓഫീസേഴ്സിനും സാധാരണ എംപ്ലോയേഴ്സിനും സംഘടനകൾ പോലും വ്യത്യസ്തമാണ്. ക്ലബുകളുടെ കാര്യങ്ങൾ പോലും വ്യത്യാസമാണ്. അവരുടെ ആക്ടിവിറ്റി ഓറിയന്റഡ് ഗാദറിങ്ങുകൾ പോലും വ്യത്യാസമാണ്. അപ്പോ ഈ ചെയ്യുന്നത് ഒരു തടസ്സമാണ്. സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു തടസ്സമാണ്. ആശയവിനിമയത്തിൽ ഒരു വലിയ തടസ്സമായി അത് നിൽക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു അവസ്ഥയെ സംരക്ഷിക്കാനുള്ള, ആ അഭിമാനത്തെ അവസ്ഥയെ സംരക്ഷിക്കാനുള്ള വലിയൊരു വ്യഗ്രത ഉണ്ട്. താഴെ ആളുകളുമായി മിംഗിൾ ചെയ്തു പോയാൽ ഈ അവസ്ഥയ്ക്ക് കോട്ടം തട്ടുമോ എന്ന് കരുതുന്നവരുണ്ട്. തിരിച്ച് അത്രയും മുകളിലുള്ള ആളുകളുമായി ഇങ്ങനെ ആശയവിനിമയം നടത്താമോ എന്ന് ഭയപ്പെടുന്ന ആളുകൾ. ഈ രണ്ടും വലിയ പ്രശ്നം. അപ്പം നമ്മുടെ സ്റ്റാറ്റസ്, നമ്മുടെ അവസ്ഥ, നമ്മളായിരിക്കുന്ന ജീവിത അന്തസ് ഒക്കെ ആശയവിനിമയത്തിൽ വലിയ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. അത് പലപ്പോഴും ആശയവിനിമയത്തിന്റെ വിജയകരമായ നടത്തിപ്പിൽ ഒരു വേലിക്കെട്ടായി, വിലങ്ങുതടിയായി മാറുന്നുണ്ട്. ഓക്കെ, ഇത് ക്ലിയർ ആണെന്ന് മനസ്സിലാക്കും. ഇനിയുള്ളത് ഇൻഫറൻസസ്.